ഇതാണ് അടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹാപ്പി ഫാദേഴ്സ് ഡേ ടു ഓൾ. അപ്പോൾ ഇന്ന് ഞാൻ ഫാദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. മുന്തിരിക്കൊത്ത് എന്ന് പറയും. അപ്പോൾ മുന്തിരിക്കൊത്ത് ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ പഠിപ്പിച്ച ഒരു റെസിപ്പിയാണ്. അവർ ചെന്നൈയിൽ സെറ്റിൽഡാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു തമിഴ്നാട് ബേസ്ഡ് റെസിപ്പിയാണെന്നാണ്. ഞാൻ നമ്മുടെ നാട്ടിലൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ചെറുപയർ വറുത്തിട്ട് പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ ചെറുപയർ വറക്കാൻ മാത്രമാണ് കുറച്ച് നേരം നമുക്ക് ആവുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മുന്തിരിക്കൊത്ത് ഉണ്ടാക്കിയിട്ട് വരാം. അപ്പം ഞാൻ ചെറുപയർ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മീഡിയമിനും ലോയിനും ഇടയിൽ വെച്ചിട്ട് അത് നല്ല പോലെ ചുമക്ക വറക്കണം. കുറച്ച് ഒരു 10-15 മിനിറ്റെങ്കിലും ആവും. അപ്പോൾ നമുക്കിത് ശരിക്കും ചുമക്ക വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഇതേ നോക്കും, ഇങ്ങനെ ചുമന്ന കളറിലായിട്ടുണ്ട്, നല്ല ചുമപ്പ് കളറാവും. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണ് വറുത്തത്. എനിക്കൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അത് ഡിപ്പെൻഡ് ചെയ്യും. അത് മനസ്സിലായില്ലെങ്കിൽ ഇങ്ങനെ കടിച്ചു നോക്കുമ്പോൾ നല്ല പൊട്ടും ഇങ്ങനെ ഉടനെ തന്നെ. അതാണ് പാകം. ഇങ്ങനെ ചുമന്ന കളറിലാവണം എല്ലാ പയറുമണി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. നമുക്കിനി ഇത് ചൂടാറാനായിട്ട് വെക്കാം. വേറൊരു പാനിലേക്ക് ഇടാം, അല്ലെങ്കിൽ കുറച്ച് കരിഞ്ഞു പോകും. വേറൊരു പാത്രത്തിലേക്ക് ഇടുകയാണ് ഞാൻ. ഇതിന് നമുക്ക് പൊടിച്ചെടുക്കണം. നല്ല നൈസായിട്ടല്ല, കുറച്ച് തരിതരിയായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിനി തേങ്ങയും വറുത്തെടുക്കണം. ആ തേങ്ങയിലൊരു മോയ്സ്ചർ കാണുമല്ലോ, അത് മോയ്സ്ചർ പോകണം. അപ്പോൾ നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം മോയ്സ്ചർ പോകണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവണം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് തേങ്ങ ഒരുമാതിരി വറവായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് എള്ളും കൂടി ഇട്ട് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ തേങ്ങ റെഡി ആവട്ടെ കേട്ടോ, വറുത്തെടുക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ഞാൻ വറുക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തിട്ടുണ്ട്. ഒരു 5 to 6 മിനിറ്റ്സ് എടുത്തു മീഡിയം ഫ്ലെയിമിൽ. നമുക്ക് ആ എള്ളൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അത് കാര്യം പച്ചയാണല്ലോ. ഒരു 5-6 സെക്കൻഡ്സ് പോലെ മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. മതിയോ? ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പയർ ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തരിതരിന്നിരിക്കും, നല്ല പൊടിയാൻ പാടില്ല. ഞാൻ ഏലക്കായ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് പൊടിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഏലക്കായ പൊടിച്ചിട്ട് തന്നെ ചേർത്താലും മതി. ഞാൻ ചോറോടുകൂടി ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും തരിതരിന്ന്. അതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കര പാവ് വെച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ മിക്സായിട്ട്. ഇനി നമുക്ക് ശർക്കര പാവ് കാച്ചാം. അപ്പോൾ ഞാനിവിടെ ശർക്കര പാവ് കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. 3/4 കപ്പ് ശർക്കര, ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു ഹാഫ് സ്ട്രിങ് കൺസിസ്റ്റൻസിയിൽ വരണം. അപ്പോഴാണ് റെഡി ആവുള്ളൂ. ഞാനിത് അരിക്കണമൊന്നുമില്ല. ഇവിടുത്തെ ഈ ശർക്കരയിൽ ഒന്നും അഴുക്കൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ അരിക്കണം എന്നുള്ളവർക്ക് പാവായി കഴിയുമ്പോൾ അരിച്ചിട്ട് അതിലേക്ക് ഇടാം. പിന്നെ ഞാൻ പയർ കഴുകണ കാര്യം പറയാൻ മറന്നു. പയർ കഴുകിയിട്ടൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് വേണം വറുക്കാനായിട്ട്. നല്ലപോലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് വറ്റിച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ഹാഫ് സ്ട്രിങ് കൺസിസ്റ്റൻസി ആവട്ടെ. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഉരുക്കാൻ പോവാം. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു. കാണാമോ എന്ന് അറിയാൻ പാടില്ല എല്ലാവർക്കും. ഇങ്ങനെ വിട്ട് പോരുന്നുണ്ട്. ഫുൾ സ്ട്രിങ് വന്നില്ല, ഇങ്ങനെ വിട്ട് പോരും. അപ്പോൾ നമുക്കിതിന് ഇത് മറ്റേ കൂട്ടിലേക്ക് ഒഴിക്കാം. ഞാൻ ഒഴിച്ചിട്ട് വേഗം തന്നെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുകയാണ്. നമുക്ക് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചൂടിലേ നമുക്കിത് ഉരുട്ടിയെടുക്കണം. ചെറിയ ചൂട് കാണും, എന്നാലാണ് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കയ്യിൽ ചെറുതായിട്ടൊന്ന് നെയ്യ് തടവിയിട്ടാണ് ഉരുട്ടാൻ പോണത്. സോ ദാറ്റ് ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. നമുക്ക് ഉരുട്ടി വയ്ക്കാം. ഉരുട്ടിയിട്ട് ഒരു 20 മിനിറ്റ്സോളം വയ്ക്കണം. അപ്പോഴാണ് നല്ലത് ഉറച്ചു വരുള്ളൂ. ഇല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോരും നമ്മൾ ഈ മാവിൽ മുക്കി വറുത്തെടുക്കുമ്പോൾ. അപ്പം ഞാൻ ഇതേപോലെ ചെറുതാക്കി ഉരുട്ടിയെടുക്കുകയാണ്.
ഇത് ഈ സൈസിലാണ് ഉരുട്ടണത്. ഇങ്ങനെ കയ്യിൽ നെയ്യ് പുരട്ടിയിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഉരുട്ടിയിട്ട് ഒരു പ്ലേറ്റിലെടുത്ത് വയ്ക്കാം. ചെയ്യുമ്പോൾ എനിക്കൊരു 21ഓളം അത് കിട്ടാറുണ്ട്, ഉരുണ്ട് കിട്ടാറുണ്ട്. ബട്ട് എനിക്കറിയില്ല, എല്ലാ സമയവും ഒരേപോലെ ആയിരിക്കില്ലല്ലോ നമ്മൾ ഉരുട്ടിയെടുക്കണത്. മോസ്റ്റ്ലി 20 വരും. അപ്പോൾ നമുക്ക് ഉരുട്ടിയിട്ട് ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 20 മിനിറ്റ്സ് വയ്ക്കാം. ഞാൻ എല്ലാം ഇതേപോലെ ഉരുട്ടി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിപ്പോൾ എനിക്ക് 19 എണ്ണാട്ടോ കിട്ടിയിട്ടുള്ളൂ. മേ ബി ഉരുണ്ട വലുതായിപ്പോയെന്ന് തോന്നുന്നു. മോസ്റ്റ്ലി 21 കിട്ടാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ 3ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് മുന്തിരി കൊത്തെന്ന് പറയണത്. അതിന് മുന്തിരി പോലെ ഇരിക്കും ഷേപ്പിൽ. അപ്പോൾ ഞാൻ ഈ മാവും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു തുള്ളി ഉപ്പ്, തുള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് ഇടാമുള്ളൂ, ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബജിയുടെ ബാറ്ററൊക്കെ വരില്ലേ, അതേപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ട് എന്നിട്ട് നമുക്കിതിൽ മുക്കി വറുത്തെടുക്കാം. അപ്പോൾ ആ വെള്ളം മതിയാവില്ല, ഇത്തിരി കൂടി വെള്ളം എടുക്കട്ടെ. ഇപ്പോൾ ഈ മാവ് റെഡിയാക്കി എടുക്കട്ടെ. ഇതാണ് കൺസിസ്റ്റൻസി കേട്ടോ മാവിൻ്റെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് മുക്കി ഇങ്ങനെ 3ആയിട്ട് പിടിച്ചിട്ട് പിന്നെ ഇതിൽ ഡിപ്പ് ചെയ്യണം നന്നായിട്ട്. ഞാൻ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചേക്കുവാണ്. നല്ലപോലെ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമുക്കെല്ലാം ഒഴിച്ച് വറുത്തെടുക്കാം. ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ 3ആയിട്ട് ഇങ്ങനെ ഇടണമെന്നൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. അതാണ് അതിൻ്റെ പേരിൻ്റെ ഒരു പുറകിലെ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് കൂടെ നമുക്ക് ഓരോ ഉരുണ്ടയായിട്ടും കൂടി നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ ചെയ്താൽ പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ബാച്ചും നമുക്ക് വറുത്തെടുക്കാം. ഇത് വറുത്ത് വരട്ടെ. അപ്പോൾ ഇത് വറുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വറക്കണത്. ഇങ്ങനെ ഇരിക്കും. പലഹാരം എന്നെ പഠിപ്പിച്ചത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. പണ്ടെങ്ങാനും കഴിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. അവർ തമിഴ്നാട്ടിലാണ്, അവർ ചെന്നൈയിലാണ്. അവർ എപ്പോഴും ഉണ്ടാക്കുന്ന പലഹാരം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാ ബാച്ചും വറുത്തെടുക്കാം. അപ്പോൾ മുന്തിരിക്കൊത്തെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്. ഇതിലുള്ള അടിപൊളിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.